صلوا على النبي محمد وآله اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه نورك صلوا اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه جزاكم الله خير പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ 11 വധശ്രമങ്ങൾ അതിജീവിച്ചിട്ടുണ്ട് വല്ലാഹു യഅസിമുക മിനന്നാസ് നബിയേ അല്ലാഹു നിങ്ങളെ സംരക്ഷിക്കും നബിയേ ഹബീബായ നബി തങ്ങളെ മക്കയിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിച്ചവരെ ആ ഹബീബായ നബി മക്കയിൽ നിന്ന് പുറത്തു പോകുമ്പോ നബിയെ പിടിച്ചു വെച്ചു അതാണ് സുറാഖത്ത് ഇബ്നു മാലിക് എന്നവര് പിന്നാലെ കൂടുന്നത് അവിടെയാണ് ഹബീബിന്റെ വീട് അവര് വളഞ്ഞത് വീട് വിട്ട് പോകുന്ന ഒരാളെ പോകാൻ പോലും സമ്മതിച്ചില്ല അവർ ഹബീബിനെ പുറത്താക്കാൻ തീരുമാനിച്ചവരാണ് നബി തങ്ങളെ മക്കയിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിച്ചവരാണ് ആ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ പോകുമ്പോൾ ഹബീബിനെ പിടിക്കാൻ വന്നവരാണ് അവര് ظن الحمام وظن العنكبوت على خير البرية لم تنسج ولم تحمي عناية الله أغنت عن مضاعفة من الدروع وعن علم من الأطمي مولاي صلي وسلم دائما أبدا على حبيبك خير الخلق كلهم അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹബീബുനാ നമ്മുടെ ഹബീബും മഅശൂഖുമായ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിടിച്ചുകൊണ്ടുവരാൻ 100 ഒട്ടകം ഇനാം പ്രഖ്യാപിച്ചു പോയ ആളുകൾ ഹബീബിന്റെ തങ്ങൾ താമസിക്കുന്ന ആ ഗുഹയുടെ ഉള്ളിലിന്റെ ആ ഗുഹയുടെ മുൻവശത്ത് വരെ അള്ളാഹുവരെ കൊണ്ടുവന്ന് നിർത്തി നോക്കണം അവരേതെങ്കിലും വഴിക്ക് അള്ളാഹു തിരിച്ചുവിടാം പക്ഷേ അള്ളാഹുന്റെ ഇനായത്തുണ്ട് എന്ന് ബോധ്യപ്പെടുത്തണമെങ്കിൽ അത് തന്നെ വേണ്ടേ ചിലര് ആക്സിഡന്റ് ആവാതെ അള്ളാഹു സംരക്ഷിക്കാം അല്ലേ പക്ഷെ നമ്മൾ അള്ളാഹുന്റെ ഇനായത്ത് മനസ്സിലാക്കൂല ഒരു ആക്സിഡന്റ് ആയി ആ വണ്ടി കണ്ടാലേ ആള് ബാക്കിയാവുന്ന തോന്നൂല കേട്ടോ പക്ഷെ ആൾക്കൊരു കുഴപ്പം പറ്റിയില്ല പറയാറില്ലേ അള്ളാഹുവിന്റെ ഇനായത്തുണ്ട് എന്നർത്ഥം ആ ആക്സിഡന്റ് ഉണ്ടായപ്പോഴല്ലേ ഇത് മനസ്സിലാവുള്ളൂ അതില്ലെങ്കിൽ എങ്ങനെ മനസ്സിലാവും ഹബീബായ നബി തങ്ങൾക്ക് അല്ലാഹു ഇനായത്ത് കൊടുത്തു ആ ഇനായത്ത് അല്ലാഹു കൊടുത്തു എന്ന് ബോധ്യപ്പെടുത്താൻ തന്നെയാണ് പരിശുദ്ധമായ സൗറു ഗുഹയുടെ മുമ്പിലേക്ക് ശത്രുക്കൾ അല്ലാഹു കൊണ്ടുവന്ന് നിർത്തിയത് എന്നിട്ട് അവർക്ക് നബിയെ കാണാൻ കഴിഞ്ഞില്ല ചിലന്തി വലത് ഇതു മാടപ്രാവ് കൂടുവെച്ചു അവിടെ പാറിക്കളിച്ചു ഇമാം ബുസൈരി തങ്ങൾ പറയുന്നത് ഇമാം ബുസൈരി തങ്ങൾ അന്ത്യവിഷമം കൊള്ളുന്നത് ഈജിപ്തിലാണ് അലക്സാൻഡ്രിയയിലാണ് മഹാനായ ബുസൈരി ഇമാമിന്റെ മഖാമിന്റെ തൊട്ടുപുറത്ത് ഷാദുലി തരീഖത്തിന്റെ മഹാനായ അബുൽ അബ്ബാസുൽ മുർസി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ മഖാമുണ്ട് രണ്ട് വലിയ പള്ളികൾ അതിന്റെ ഇപ്പുറത്ത് ഇമാം ബുസൈരി തങ്ങളുടെ മഖാമുണ്ട് അവിടെ ഒരു പള്ളിയുണ്ട് അലക്സാൻഡ്രിയയിലാണ് മഹാനായ ഇമാം ബുസൈരി റഹ്മത്തുള്ളാഹി അലൈഹി മുഹബ്ബത്തിന്റെ പ്രവാചക അനുരാഗത്തിന്റെ ഹബീബായ നബി തങ്ങളോടുള്ള സ്നേഹത്തിന്റെ ഉദാത്തമായ കാവ്യം ലോകത്തിന് സമ്മാനിച്ച മഹാനായ ഇമാം ബുസൈരി റഹ്മത്തുള്ളാഹി അലൈഹി ഈജിപ്തിൽ ചെന്നാൽ മഹാനോട് സിയാർത്ത് ചെയ്യാൻ കഴിയും خير البرية لم تنسج ولم تحمي عناية الله أغنت عن مضاعفة من الدروع وعن عالم من الأطمي മാടപ്രാവിനെ കണ്ടപ്പോൾ ചിലന്തി വല കണ്ടപ്പോൾ അവര് വിചാരിച്ചു അതിനുള്ളിൽ ആരും ഉണ്ടാവില്ലെന്ന് ഇത് അല്ലാഹുവിന്റെ ഇനായത്താണ് അല്ലാഹുവിന്റെ സംരക്ഷണമാണ് ഇനായത്തുല്ലാഹി അഗ്നത അൻ മുളാഫതിൻ മിനൽ ദുറൂഇ വഅൻ ആലിം മിനൽ നുതുമി
യുദ്ധക്കളത്തിൽ വാളിന്റെ വെട്ടുകൊള്ളാതിരിക്കാൻ വേണ്ടി പടയങ്കികൾ ഒന്നിനു മീതെ മറ്റൊന്ന് അണിയുന്ന പോലെ അല്ലാഹുവിന്റെ സംരക്ഷണം ഉണ്ടെങ്കിൽ ഒരു പടയങ്കിയും ഇല്ലാതെ അല്ലാഹു രക്ഷപ്പെടുത്താൻ കഴിയുമല്ലോ. മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ശത്രുക്കളുടെ കാല് കണ്ടപ്പോഴാണ് യാ റസൂലല്ലാഹ് അല്ലാഹുവിന്റെ റസൂലേ അവരാരെങ്കിലും കാലിന്റെ അരികത്തേക്ക് നോക്കിയാൽ നമ്മെ കണ്ടുപോകുമല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് മാലൊന്നുക ബിസിനൈൻ അല്ലാഹു സാലിസുഹുമാ സിദ്ദീഖേ നമ്മൾ രണ്ടാളെ കുറിച്ച് എന്തിനു പേടിക്കണം, മൂന്നാമനായി അല്ലാഹു കൂടെയുണ്ടെങ്കിൽ ലാ തഹസൻ ഇന്നല്ലാഹ മഅനാ. മഹാനായ സിദ്ദീഖ് എന്നവരോട് സിദ്ദീഖേ സങ്കടപ്പെടരുത്, ഇന്നല്ലാഹ മഅനാ അല്ലാഹു നമ്മളോടൊപ്പമുണ്ട്. ഹബീബിന് പേടി വന്നിട്ടില്ല, പേടിച്ചത് സുദ്ദീഖ് എന്നവരാണ്. ആ സുദ്ദീഖ് എന്നവരെ നബി തങ്ങൾ സമാശ്വസിപ്പിക്കുകയാണ്, ഇന്നല്ലാഹു മഅനാ അല്ലാഹു നമ്മളോടൊപ്പമുണ്ട്. ഹബീബാ നബി തങ്ങൾ അവിടെ നിന്ന് അല്ലാഹു സംരക്ഷിച്ചു. മുത്ത് നബി തങ്ങൾ ഹിജ്റ പോകുന്ന പോക്കിലാണ് സുറാഖത്ത് ഇബ്നു മാലിക് പിന്നാലെ വന്ന് ഹബീബിനെ വെട്ടാൻ വേണ്ടി വരുന്നത്. ഹബീബിന്റെ ഒരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ അക്ഫിനാഹു ബിമാ ശിഇത, പടച്ചവനെ നീ ഉദ്ദേശിക്കുന്ന പോലെ സുറാഖയെ നീ കൈകാര്യം ചെയ്യണമേ. അല്ലാഹുമ്മ അക്ഫിനാഹു ബിമാ ശിഇത, അല്ലാഹുമ്മ അക്ഫിനാഹു ബിമാ ശിഇത, ഹബീബിന്റെ ദുആയാണത്. നമ്മൾ ആരെങ്കിലും ആരുടെയെങ്കിലും ശത്രുതയോ പ്രയാസമോ നമുക്കുണ്ടെങ്കിൽ പടച്ചവനെ ആ മനുഷ്യന്റെ ഉപദ്രവം നീയായിട്ട് തടഞ്ഞു നിർത്തേണമേ എന്ന് റബ്ബിനെ കേൾപ്പിക്കുന്ന ദുആയാണത്. ആ ദുആയിരുന്നാൽ അല്ലാഹുവിന്റെ സംരക്ഷണം ഉണ്ടാകും. അതുപോലത്തെ മഹത്വമുള്ള ദുആയാണ് ഹസ്ബുനല്ലാഹ് അല്ലെങ്കിൽ ഹസ്ബി അല്ലാഹ്. ഉച്ചക്ക് പറയുമ്പോൾ ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ, ഒരു കൂട്ടം ആളുകൾ ഒരുമിച്ച് ചൊല്ലുമ്പോൾ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, അല്ലാഹുവിന്റെ സംരക്ഷണം ലഭിക്കുന്ന ഇഷ്ടജനങ്ങൾ എന്ന വിഷയത്തിലാണ് നമ്മൾ ചർച്ച നടത്തുന്നത്. ഹബീബാ നബി തങ്ങൾ അല്ലാഹുമ്മ അക്ഫിനാഹു ബിമാ ശിഇത റബ്ബേ, ഈ സുറാഖയുടെ ഉപദ്രവത്തിൽ നിന്ന് നീ ഞങ്ങൾക്ക് സംരക്ഷണം നൽകണമേ. സുറാഖയുടെ കുതിരയുടെ കാലുകൾ കുളമ്പുകൾ ഭൂമിയിലേക്ക് താഴുകയായിരുന്നു. മണലിൽ താഴുന്ന പോലെ അത് മണലല്ല ഇരുന്നു, അത് ഉറച്ച ഭൂമിയാണ്. എന്നിട്ടും ഭൂമി വിഴുങ്ങുകയാണ്. മൂന്ന് തവണ ആ അനുഭവം ഉണ്ടായിട്ട് സുറാഖ തങ്ങൾ വന്നിട്ട് നബിയോട് പറഞ്ഞുവല്ലോ, യാ റസൂലല്ലാഹ് നബിയേ എന്നോട് മാപ്പാക്കണം, ഞാൻ ഇസ്ലാം സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ്. അങ്ങനെ ഹബീബ നബി തങ്ങളിൽ നിന്ന് സമ്മതപത്രം വാങ്ങി പുറപ്പെട്ട ആളാണ് സുറാഖത്ത് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു. ഹബീബ നബി തങ്ങൾക്ക് എത്രയെത്ര സംരക്ഷണമാണ് അല്ലാഹു നൽകിയത്. വല്ലാഹു യഅസ്മുക മിനന്നാസ് നബിയേ, ജനങ്ങളുടെ ഒരു ഉപദ്രവവും അങ്ങേ കേൾക്കുകയില്ല നബിയേ. 11 വധശ്രമങ്ങൾ നടന്നിട്ടുണ്ട് നബി തങ്ങൾക്കെതിരെ സല്ലല്ലാഹു അലൈഹി വസല്ലം. 11 തവണ അത് മുഴുവൻ അല്ലാഹുവിന്റെ അസ്മത്ത് കൊണ്ട് അല്ലാഹുവിന്റെ സംരക്ഷണം കൊണ്ട് അല്ലാഹു ഹബീബിനെ സംരക്ഷിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബിന്റെ സംരക്ഷണം കിട്ടാൻ എന്താ നമ്മൾ ചെയ്യേണ്ടത്? ഒന്ന്, അല്ലാഹുവിന് വേണ്ടിയുള്ള അല്ലാഹുവിലേക്ക് പടച്ചതമ്പുരാന് വേണ്ടി പരിപൂർണമായ അല്ലാഹുവിലേക്കുള്ള പ്രതിബദ്ധത, പടച്ചുതമ്പുരാനോടുള്ള എന്തെന്നില്ലാത്ത ബന്ധം, അല്ലാഹുവിനോടുള്ള ബന്ധം ഇരുത്തത്തിലും നടത്തത്തിലും ചിന്തകളിലും, പടച്ചുതമ്പുരാനെ അല്ലാഹുവേ, പടച്ചവനെ അല്ലാഹുവേ എന്ന ചിന്ത, അൽവലാ ഉത്താമു ലില്ലാഹി അസ്സ വജല്ല, അല്ലാഹുവിന്റെ സഹായം കിട്ടാൻ സംരക്ഷണം കിട്ടാൻ അത് കാരണമാണ്. രണ്ട്, അൽ മത്വമുൽ ഹലാൽ, ജോലി ചെയ്യുന്നത് ഹലാലായിരിക്കണം, കച്ചവടം ഹലാലായിരിക്കണം, കഴിക്കുന്ന ഭക്ഷണം കുടിക്കുന്ന വെള്ളം ഹലാലായിരിക്കണം. അങ്ങനെയുള്ള ആളുകൾക്ക് അല്ലാഹുവിന്റെ സംരക്ഷണം ഉണ്ടാകും, നിങ്ങൾ പേടിക്കേണ്ടതില്ല. ഭരണക്രമങ്ങളോ ഭരണാധികാരികളോ ഗവൺമെന്റുകളോ എന്ത് സംഭവിച്ചാലും മുഅ്മിനീങ്ങൾക്ക് അല്ലാഹുവിന്റെ ഇനായത്തുണ്ടെങ്കിൽ പിന്നെ എന്തിനു പേടിക്കണം ഈ ലോകത്ത്? അല്ലാഹുവിന്റെ ഇനായത്ത് മുഅ്മിനീങ്ങൾക്ക് വേണമെങ്കിൽ അവർ റബ്ബുമായിട്ട് മനസ്സുകൊണ്ടടുക്കണം, ഹൃദയം കൊണ്ടടുക്കണം, അല്ലാഹുവിലേക്ക് മനസ്സ് കൊടുക്കണം. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഹലാലാവണം. ആളുകളെ പറ്റിക്കരുത്, വഞ്ചിക്കരുത്, പലിശ ഇടപാടുകളുമായി ലാഞ്ചന പോലുമുള്ള കച്ചവടങ്ങൾ ഏർപ്പാടുകൾ ചെയ്തു പോകരുത്. മൂന്ന്, ആ ചെയ്യുന്ന ദുആ അല്ലാഹുവിനോട് ചോദിക്കുമ്പോൾ അതൊരിക്കലും കുടുംബ ബന്ധം മുറിച്ചു കളയുന്നതോ ഒരു തിന്മയോ തെറ്റുകളോ ആയ ചോദ്യങ്ങളായി പോകരുത്.
തെറ്റുകൾ അള്ളാഹുവിനോട് ദുആയിരിക്കരുത്. കുടുംബം മുറിയണേയെന്നോ, എന്റെ ഉമ്മാക്ക് വാപ്പാക്ക് മക്കൾക്ക് കുടുംബത്തിന് സുഹൃത്തുക്കൾക്ക് അപകടം സംഭവിക്കണേയെന്നോ, നമ്മുടെ ബന്ധങ്ങളിലുള്ള ഇടർച്ച കാരണം ദുആ ചെയ്യുമ്പോ ദുആകളിൽ ഒരിക്കലും ഒരാൾക്കെതിരായിട്ടും കേടായിട്ടും ദുആ ചെയ്യാതിരിക്കണം. നാലാമത്തേത് ദുആഉൽ മുൽത്തർ, പടച്ചവനെ ഞങ്ങൾ കുടുങ്ങിപ്പോയവരാണ് റബ്ബേ, ഞങ്ങൾ കുടുങ്ങിപ്പോയവരാണ് റബ്ബേ, അള്ളാഹുവേ ഞങ്ങൾ പ്രയാസത്തിലാണ്, നീയല്ലാതെ കൈപിടിക്കാൻ ആരുമില്ല റബ്ബേ എന്ന ഏറ്റവും കൂടുതൽ റബ്ബിലേക്ക് മനസ്സുകൊടുത്ത് ഞങ്ങൾക്ക് നിന്റെ സഹായമില്ലാതെ രക്ഷപ്പെടാൻ കഴിയില്ല റബ്ബേ എന്ന അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മുടെ നിസ്സഹായാവസ്ഥ തുറന്നു പറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥന. ബഹുമാനപ്പെട്ട നാസർ ഫൈദി അവർ സൂചിപ്പിച്ചു, പ്രാർത്ഥന കൊണ്ടാണ് നമ്മൾ ഉമ്മത്ത് വിജയിച്ചത്. പ്രാർത്ഥനയാണ് നമ്മുടെ ഏറ്റവും വലിയ സമ്പാദ്യം. പ്രാർത്ഥനയാണ് അള്ളാഹുവിനോട് ദുആയിരക്കുമ്പോ ഉത്തരം കിട്ടിയെങ്കിലായി, ഇല്ലെങ്കിൽ അവണ്ട എന്നല്ല പറയേണ്ടത്. അള്ളാഹുവേ നീ കൈവിട്ടാൽ ഞങ്ങൾ തകരും റബ്ബേ, നീ നിന്റെ റഹ്മത്തിന്റെ നിന്റെ പ്രവാഹം മുറിച്ചു വെച്ചാൽ ഞങ്ങൾ തകർന്നു പോകും റബ്ബേ, അതുകൊണ്ട് നീ ഞങ്ങളെ സംരക്ഷിക്കണേ എന്ന് മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് റബ്ബേ ഞങ്ങൾ കുടുങ്ങിയിട്ടുണ്ട് എന്ന ആ ഒരു ചിന്തയിൽ ദുആയിരക്കണം. അള്ളാഹു നമ്മുടെ ദുആക്ക് ഉത്തരം നൽകട്ടെ. ഉത്തരമുള്ള സ്ഥലങ്ങൾ നോക്കിയിട്ട് ദുആ ചെയ്യണം. ദുആക്ക് ഉത്തരമുള്ള സ്ഥലങ്ങൾ പരിശുദ്ധമായ മക്കയും മദീനയും ദുആക്ക് ഉത്തരമുള്ള ഇടങ്ങളാണ്. അള്ളാഹുവിന്റെ ഷാഇറുകൾ, മഹാന്മാർ അന്തർവിഷമം കൊള്ളുന്ന സ്ഥലം, അമ്പിയാഇന്റെ മഖാമുകൾ, മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ അന്തർവിഷമം കൊള്ളുന്ന സ്ഥലങ്ങൾ, മസ്ജിദ്, പരിശുദ്ധങ്ങളായ സമയങ്ങള്, ദിവസങ്ങള്, മാസങ്ങള്, ഈ സദസ്സിൽ നമുക്ക് ദുആക്ക് ഉത്തരം പ്രതീക്ഷിക്കുന്ന സദസ്സാണ്. നൂറുകണക്കിന് കറാമത്തുകൾ കാണിച്ച മഹാനായിരുന്നല്ല മഹാനായ സീമവറുകള്, അള്ളാഹുവിന്റെ ഖബറും സ്വർഗത്തോപ്പാക്കുകയും മുഖറവിയായ ദറജ അള്ളാഹു ഉയർത്തിക്കൊടുക്കുകയും ചെയ്യട്ടെ. അവരെയും നമ്മയും അള്ളാഹു സ്വർഗലോകത്തൊരുമിച്ച് കൂട്ടിത്തരട്ടെ.